സബീഷ് കുറിച്ചിപ്പാലയുടെ 1001 കവിതകൾ ഭാഗം 38. ഇല ചുവന്തൊടുത്ത് സുന്ദരിയായതാണ്. തണ്ടിൽ നിന്ന് അടർത്തി മാറ്റി രക്തക്കുരുക്കൾ കൊണ്ട് തിളക്കക്കുറിയായി ചാർത്തിയത്. തണ്ട് ദുർബലരായിരുന്നിട്ടും തലയ്ക്ക് മുകളിൽ ഉയർന്നു നിന്നുകൊണ്ടാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത്. ദുർബലം അക്ഷീണ പ്രയത്നം കൊണ്ടാണ് ഉയരങ്ങളിലെത്തിയത്. വാടിത്തളർന്ന് വാരിയെടുത്തതാണ് ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് പതിക്കാൻ കാരണം. മല്ലയുദ്ധം തമ്മിലൊന്ന് കൊമ്പ് കോർത്തതാണ് ഉരസലിന് കാരണമായത്. അതുകൊണ്ടാണ് നിഴലുകൾ തമ്മിൽ പ്രണയത്തിലായത്. ബോധ യുദ്ധത്തിനായിരുന്നില്ല ഒരുക്കിയത്. താടി വളർത്തിയ തടീൻ്റെ നൊമ്പരം വിഴുപ്പലക്കലാക്കിയതിൻ്റെ പേരിൽ ചാർത്തപ്പെട്ടതാണ് കാരണം. ഭസ്മം നെറ്റിയിൽ തൊടുവിച്ചത് ഭക്തി കൊണ്ടായിരുന്നില്ല. വാക്കുകൾ കോർത്ത് വരികളിൽ വിഘടിപ്പിച്ചതാണ് കാഴ്ചയിൽ ഇരുട്ടിന് പ്രതിഷ്ഠിച്ചത്. വരി തനിച്ചു നിന്നതായിരുന്നു അകലാൻ കാരണം. കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നിറയൊപ്പിച്ച് തീർത്തതായിരുന്നു അകന്നകന്ന് ക്യൂ തീർത്ത് ഏകാന്തനായത്. പീഡനം ഒരു കയ്യകലത്തിൽ തീർത്ത അന്ധതയിലാണ് ജനനം. മനസ്സുകൊണ്ടൊരു നാഴിക വിനാഴികയായത് അതുകൊണ്ടാണ്. ദേശം തുണിശീലയിൽ വർണ്ണങ്ങൾ കൊണ്ട് തീർത്തതല്ല, മനസ്സിൽ അടിയുറച്ച സ്നേഹത്തിൻ്റെ ശിലാഫലകമായി തീർന്നത്. കൊടി മനസ്സിൽ വിരിഞ്ഞ വർണ്ണങ്ങളെ അടുക്കി വച്ചതിലല്ല പ്രാമാണിത്യം, ഉള്ളിൽ കിണിഞ്ഞ അഭിമാനത്തിൻ്റെ സ്തൂപം ഉണ്ടായത് അവിടെയാണ്. വാതിൽ മറയൊനക്കാനായിരുന്നില്ല മുറികളിൽ നിഴൽ സ്ഥാപിച്ചത്, രൂപങ്ങളെ ഉള്ളിലൊതുക്കി വീടിനുള്ളിൽ സംസ്ഥാപിച്ചത്. മോഷണം തനിച്ചായിരുന്നു യാത്ര, ഹൃദയം പറിച്ചെടുത്ത് മറ്റൊരിടത്ത് സ്ഥാപിച്ചത്. ഒടുവിൽ എഴുതിയതൊക്കെയും അപൂർണമായത് അവിടെ അങ്ങനെയാണ്. വൃതം നോവ് തീർത്ത ചതുപ്പുകൾക്കുള്ളിൽ കെണിയൊരുക്കി പരിശുദ്ധതയുടെ നേർവരകളെ പ്രാപിക്കുന്നത്. കലണ്ടർ ചുവന്ന അക്ഷരങ്ങളെ അധമൻ, വെളുത്തക്കങ്ങളിൽ ഉജ്ജ്വലം, കറുപ്പിൽ പടർന്നു കയറുമ്പോൾ മാന്യതയ്ക്ക് മുഖം നൽകുന്നത്. തോർത്ത് ഇഴകൊണ്ട് പണിതതല്ല, നേർമത കൊണ്ട് പഴകി അശുദ്ധിയെ സ്വയം ചുമലിലേറ്റി മനസാക്ഷി കൊണ്ട് കിഴുകി ശുദ്ധം ചെയ്യുന്നത്. ഇഴ കീറിയെടുത്ത് നാലുകൾക്കുള്ളിൽ വിസ്ഫോടനം നടത്തി മനസാക്ഷി കൊണ്ട് നിരൂപിച്ച് സ്രോതസ്സുകളെ ഓരോ അളവുകോലിൽ പണിതെടുത്ത് ശില്പചാരുതയിൽ നിർമ്മിച്ചത്. തുഴ നീന്തി തുടിക്കുമ്പോൾ അറിഞ്ഞില്ല ഹൃദയം പൊട്ടിപ്പിളരുമെന്ന്, മാറുപിളർന്ന് നദിയൊരു കടലായി മാറുമെന്നും അറിഞ്ഞിരുന്നില്ല. കണ്ണാടി നിഴലിനെ പുണരുമ്പോൾ അറിഞ്ഞില്ല ഉള്ളിലൊരു സ്വത്വം ഉണരുകയായിരുന്നുവെന്ന്, അവിടെ ചതിയൊരുക്കിയത്. ജ്യോതി ദിവ്യമായിരുന്നൊരു അനുഭൂതിയായിരുന്നു. കത്തിജ്വലിച്ചൊരു വികാരം ശമനതാളം പോലെ ഉരുകിയൊലിച്ച് മനസ്സിൽ ശിലയായി ഉറച്ചത്. ദിവ്യം പരിശുദ്ധമായിരുന്നു, പക്ഷേ ഇപ്പോൾ പരിശുദ്ധിയുടെ ലേബലിൽ പുറംപൂച്ചുകൾ മാത്രം. വള വെറും വട്ടത്തിലല്ല, വളയത്തിലൊരു വലയം തീർത്ത് ആകാശച്ചെരുവിന് താഴെ സമൃദ്ധമായി നിറയുന്നത്. കടുക്കൻ കാതിലൊരു വളയമായി തീരാനായിരുന്നില്ല പിറവി, തനിക്ക് മേലെ എന്തും നേടാമെന്ന ഞാനെന്ന അഹംഭാവമായിരുന്നു വളയം. ലോകമാകെ ഒന്ന് ചുറ്റി തിരിഞ്ഞ് പിന്നെയും തിരിച്ചറിവുകളി വലയമായി വിലയനത്തിൻ്റെ മുഖമായി മാറുന്നത്. ചങ്ങാടം വലിയൊരു ഏച്ചുകെട്ടായിരുന്നു, നീട്ടി വലിച്ചൊരു ചങ്ങലക്കെട്ടിൽ കണ്ണികൾ വിലക്കപ്പെട്ട ബന്ധനത്തിൻ്റെ ചുതിക്കുള്ളിൽ സ്വയം ഉരുകിത്തീരുന്നത്. വാഹനം നടക്കാൻ കാലുണ്ടായിരുന്നിട്ടും തനിച്ചു നിറങ്ങാൻ ആശ്രയം വേണ്ടി വന്നതാണ് ആശ്രയക്കുഴപ്പത്തിന് കാരണമാക്കിയത്. വ്യാമോഹം അതിരുകൾ ഭേദിച്ചായിരുന്നു ആദ്യം പത്മവ്യൂഹം ചമച്ചത്, പിന്നെ അതിർത്തികളിൽ ഹൃദയങ്ങൾ സ്ഥാപിച്ച് പരസ്പരം നമിച്ച് ചതീനായി മാറിയത്. വ്യാളി മുഖമായിരുന്നില്ല ചുവരിൽ ആദ്യം പതിഞ്ഞത്, മനസ്സിൻ്റെ ആർദ്രതയായിരുന്നു ഭിത്തികൾ പതിച്ച് ചോരത്തുള്ളികളായി ദൃഷ്ടിയിലകപ്പെട്ടത്. പുല്ല് പച്ചപ്പിൻ്റെ ചേലിൽ തെളിഞ്ഞു നിൽക്കാനല്ല, ദാരിദ്ര്യത്തിലൊരു ഹരിതകഞ്ചുകം തീർക്കാനായിരുന്നു മഴ പെയ്തപ്പോൾ ആദ്യം കിളിർത്തു പൊന്തിയത്. ഭിത്തി തുറന്നെടുക്കാനായിരുന്നു അവർ വന്നത്. തുറന്നപ്പോഴാണ് മനസ്സിലായത് ഉള്ളിലുണ്ടൊരു ഹൃദയം മോഷ്ടിക്കാനാവില്ലെന്ന്. കള്ളൻ മോഷ്ടിച്ചതൊക്കെയും വില കുറഞ്ഞ ദ്രവ്യങ്ങളായിരുന്നു. പണയം വെച്ചപ്പോഴോ വിറ്റുപോയത് ഉള്ളിലെ മനസ്സു മാത്രമായിരുന്നു. പാമ്പ് ചുറ്റിവരിഞ്ഞുറങ്ങിയതല്ല, കാലങ്ങളെ ഉണർത്തി വികാരങ്ങളെ ചമഞ്ഞൊരുങ്ങി ആഢ്യരായി തീർന്നതാണ് കരുത്തരായി തീരാൻ കാരണം.